ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് എങ്ങനെയാണ് റോയൽ എൻഫീൽഡ് സിഗ്നൽസിൽ ആൻറ്റി തെഫ്റ്റ് അലാം പിടിപ്പിക്കുന്നതെന്നാണ്. നമുക്ക് തെഫ്റ്റ് അലാമിൻ്റെ സർക്യൂട്ട് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് 2 സെറ്റ് കീ കിട്ടുന്നുണ്ട്. അതിനകത്ത് നമുക്ക് 3 സ്വിച്ചാണുള്ളത്. അതേപോലെ അടുത്ത കീക്കകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 സ്വിച്ച് വരുന്നുണ്ട്. ഒന്ന് ലോക്ക്, അൺലോക്ക്, സ്റ്റാർട്ട്, അലാറം. പിന്നെ ഇതിന് നമുക്ക് വില വന്നത് ഒരു 800 രൂപയോളമാണ് ഇതിന് വില വന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇതാണ് എൻ്റെ മെയിൻ യൂണിറ്റ്. അതേപോലെ ഇതാണ് അതിൻ്റെ ബസർ. പിന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു കണക്ഷൻ്റെ ഒരു സർക്യൂട്ടും ഒരു വാറണ്ടി കാർഡായിട്ട് തന്നിട്ടുള്ളതാണിത്. ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് റെഡ്, ഓറഞ്ച് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. നമ്മൾ പക്ഷേ മെയിനായിട്ട് വണ്ടി ലോക്കും അൺലോക്കും മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. എൻജിൻ സ്റ്റാർട്ടൊക്കെ കുറേ കോംപ്ലക്സിറ്റി ആണ്. അത് എൻജിന് തന്നെ കംപ്ലൈൻറ്റ് വരുന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് വണ്ടി ലോക്ക് ആൻഡ് അൺലോക്ക്, അത് റിമോട്ടിൽ ലോക്ക് അൺലോക്ക്. കണക്ഷൻ എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ 4 വയറാണ് നമ്മുടെ ജസ്റ്റ് ലോക്കിംഗ് സിസ്റ്റത്തിന് വേണ്ടി നമ്മൾ 4 വയർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. റെഡ് പോസിറ്റീവ് 12 വോൾട്ട്, ബ്ലാക്ക് 12 വോൾട്ട് നെഗറ്റീവ്. പിന്നെ നമുക്ക് ഇൻഡിക്കേറ്ററും കൂടി നമ്മൾ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇൻഡിക്കേറ്ററിലേക്കുള്ള 2 യെല്ലോ വയർ, ഇത്ര നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൽ വേണമെങ്കിൽ നമുക്ക് എൻജിൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ബ്ലൂ വയർ, അതേപോലെ എന്താ പറയുക മറ്റു കീയൊക്കെ ഇട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ അലാറം അടിക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ച് വയർ, അങ്ങനെ മറ്റു ചില വയറുകളും ഉണ്ട്. അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇത് പിന്നെ നമ്മുടെ ആൻറ്റിനയാണ്. അത് നമുക്കിപ്പോൾ ജസ്റ്റ് ഒന്നും യൂസ് ഇല്ല, ജസ്റ്റ് അതിലുണ്ടായാൽ മതി. നമുക്കത് എങ്ങനെയാണ് കണക്ട് ചെയ്യണമെന്ന് നോക്കാം. അടുത്തായിട്ട് നമ്മൾ ഇതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷൻസ് കൊടുക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാണ് ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷനുള്ള ബാക്കിലത്തെ ഇൻഡിക്കേറ്ററിൻ്റെയും ടെയിൽ ലൈറ്റിൻ്റെയും ഒക്കെ കണക്ഷൻ വരുന്ന ഒരു പ്ലഗ് ആൻഡ് സോക്കറ്റാണ്. ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ അറിയാം 5 വയറാണ് ഇതിനകത്ത് വരുന്നത്. അതിനകത്ത് താഴത്തുനിന്ന് ആദ്യത്തെയാണ് നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ലൈൻ, സെൻറ്ററിലുള്ളത് ടെയിൽ ലൈറ്റ്, പിന്നത്തെ ഇൻഡിക്കേറ്ററിൻ്റെ രണ്ടാമത്തെ ഇൻഡിക്കേറ്ററിൻ്റെ ലൈൻ. അത് നമ്മൾ വയറ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു വൈറ്റ് ലൈനുള്ളതാണ് ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ലൈന്. അതേപോലെ ഗ്രീൻ ലൈനുള്ള ഈ അറ്റത്തുള്ളതാണ് ഇൻഡിക്കേറ്ററിൻ്റെ അടുത്ത കണക്ഷൻ. അപ്പോൾ നമ്മൾ ഈ 2 ഹോളിലേക്കാണ് നമ്മൾ ഈ യെല്ലോ വയർ നമ്മൾ കണക്ട് ചെയ്തിട്ട് സോക്കറ്റിലേക്ക് തിരിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വേറെ കട്ടിംഗ് ഒന്നും ഇല്ലാത്ത കാരണം നമുക്ക് വാറണ്ടി ഇഷ്യൂ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്, വെരി ഈസിയാണ്. നമ്മുടെ യൂണിറ്റിലേക്ക് ഇതാണ് നമ്മുടെ യൂണിറ്റ്. അപ്പോൾ ഈ നമ്മുടെ യൂണിറ്റിലേക്കുള്ള പവർ സപ്ലൈ കൊടുക്കുന്നത് ബാറ്ററിയിൽ നിന്നാണ്. നമ്മുടെ ബൈക്കിൻ്റെ ബാറ്ററിയിൽ നിന്ന് തന്നെ കൊടുക്കും. ഇത് പോസിറ്റീവ്, റെഡ് കളറുള്ള പോസിറ്റീവും ബ്ലാക്ക് ഉള്ളത് നെഗറ്റീവാണ്. അപ്പോൾ നമ്മുടെ കണക്ഷനിൽ നമുക്ക് ഈ 2 വയറുകളും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കണക്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ആവും. ഈ ഇതിൽ നമ്മുടെ റെഡ് കണക്ഷനിലും ബ്ലാക്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം ഫുള്ള് കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വയറുകളെല്ലാം സെല്ലോ ടൈപ്പ് ചുറ്റിയിട്ട് ആണെങ്കിൽ നീറ്റാക്കാം. പിന്നെ ഇത് കണക്ഷൻ കൊടുക്കുമ്പോൾ ലൂസ് ആവാത്ത രീതിയിൽ കൊടുക്കണം. അങ്ങനെ ഒരു ലൂസായി കഴിഞ്ഞാൽ കോൺടാക്റ്റ് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇഷ്യൂസ് കുറച്ചുണ്ടാവും, സ്പാർക്കിങ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനത് കണക്ഷൻ കൊടുക്കാം. നമ്മളിപ്പോൾ വയറിങ് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഇൻഡിക്കേറ്ററിൻ്റെ 2 കണക്ഷനും കൊടുത്തു. ഇത് ബസറുമേ നമ്മളിനി ഇവിടെ ഒട്ടിച്ച് വയ്ക്കുന്നത്. അത് കഴിഞ്ഞ് ഇതിനകത്ത് ഞാൻ ഇതെല്ലാം കൂടി എംബ്രോയിഡറി വെച്ചിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ആൻറ്റിന പുറത്തേക്ക് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നമ്മൾ ബസറിൻ്റെ വയറ് നമ്മൾ ഇതിലേക്ക് കണക്ഷൻ കൊടുക്കണം. ഇതാണ് നമ്മുടെ മെയിൻ സോക്കറ്റ്. അതേപോലെ ഇത് നമ്മുടെ ബാറ്ററിയുടെ പോസിറ്റീവും ബാറ്ററിയുടെ നെഗറ്റീവും ഇത് കൊടുത്തിടുക. ഇത് സൂക്ഷിക്കണം. ഇത് പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ കൂട്ടിമുട്ടാത്ത രീതിയിൽ വൃത്തിയായിട്ട് വയ്ക്കുക. അത് കഴിഞ്ഞ് വൃത്തിയായിട്ട് ഇത് ക്ലോസ് ചെയ്യാം. ഇതാണ് നമുക്ക് വരുന്ന കീകൾ. നമുക്കിതാണ് ഇപ്പോൾ നമുക്കിതിനകത്ത് അവർ ഡീഫോൾട്ടായിട്ട് ഇപ്പോൾ ഒരു ഡമ്മി കീ തന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് വേണമെങ്കിൽ കീ ഡ്യൂപ്ലിക്കേഷൻ്റെ സ്ഥലത്ത് പോയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ വണ്ടിയുടെ കീ ആയിട്ട് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കിത് നമ്മുടെ ഒരു കീ ചെയിൻ പോലെ ഇട്ടിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ലോക്ക്, ഇതാണ് ലോക്ക്, എൻജിൻ സ്റ്റാർട്ട്, അതേപോലെ ബസർ.
ഇപ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് വണ്ടി ലോക്ക് ചെയ്യും, അതേപോലെ ഇത് യൂസ് ചെയ്ത് നമ്മൾ വണ്ടി അൺലോക്ക് ചെയ്യും. ഇത് വെച്ചിട്ട് നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ സ്റ്റാർട്ടാണ്. എഞ്ചിൻ സ്റ്റാർട്ട് നമ്മളിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അതിന് നമുക്ക് അതിലൊരു ബ്ലൂ വയർ വെച്ചിട്ട് എഞ്ചിൻ്റെ സ്റ്റാർട്ടർ മോട്ടറിൻ്റെ റിലേയ്ക്ക് മുമ്പുള്ള കണക്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ സ്റ്റാർട്ടാവും. അതേപോലെ ഇത് നമുക്ക് അലാറം, അതായത് നമ്മൾ പാർക്കിങ്ങിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ വണ്ടി അവിടെ വെച്ചെന്ന് അറിയാത്തൊരു സ്ഥിതി ഉണ്ടെങ്കിൽ നമുക്കിത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അലാറം അടിക്കും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വയറിംഗ് കണക്ഷനൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇൻഡിക്കേറ്ററിലേക്കും പിന്നെ ബസറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് നോക്കാം. ലോക്ക് ചെയ്യുമ്പോൾ സിംഗിൾ ബസറും അൺലോക്ക് ചെയ്യുമ്പോൾ ഡബിൾ, അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്. അപ്പോൾ ഒന്ന് ലോക്ക് ചെയ്ത് നോക്കട്ടെ. ഇപ്പോൾ ലോക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും മാൽ പർച്ചേസ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ അലാറം അടിക്കും. അതേപോലെ ഇതിപ്പോൾ അൺലോക്ക്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ലോക്ക് ചെയ്തിട്ട് ഇപ്പോൾ എന്തെങ്കിലും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവണമെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ലോക്കഡ് ആണ്. ഇനിയിപ്പോൾ ഞാൻ ഇതൊരു 4 പ്രാവശ്യം അടിച്ചിട്ട് ഇത് അവസാനിപ്പിക്കും. ഒന്നും കൂടി ടാപ്പ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വന്ന് എല്ലാം ഓഫ് ചെയ്യുന്നവരെ അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇത്രയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബോക്സ് എല്ലാം അടച്ച് തിരിച്ച് സീറ്റൊക്കെ ഫിറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം കിടക്കാതെ മാക്സിമം നോക്കാം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കപ്പോയതിനും ചെറുതായിട്ട് പെട്ടെന്ന് അറിയാത്ത രീതിയിൽ അടച്ച് വെക്കാൻ നോക്കുന്നുണ്ട്. എത്രത്തോളം വിജയിക്കുമെന്ന് അറിയില്ല. ഇതിനകത്തും ഈ പറഞ്ഞ പോലെ മാക്സിമം വയറുകളൊന്നും ഷോർട്ടാവാത്ത രീതിയിൽ ഭദ്രമായിട്ട് കണക്ട് ചെയ്ത് വയ്ക്കും. പറ്റുവാണെങ്കിൽ ഇവിടെ നമുക്കൊരു ഫ്യൂസ് എക്സ്ട്രാ ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ സർക്യൂട്ട് മുഖാന്തരം എന്തെങ്കിലും വല്ല കണക്ഷൻ ഷോർട്ട് സർക്യൂട്ട് വരികയാണെങ്കിൽ നമുക്ക് ബാറ്ററി സേവ് ചെയ്യാനായിട്ട് ഇവിടെ ഈ റെഡ് വയറിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു ചെറിയൊരു ഫ്യൂസ് വെച്ച് കഴിഞ്ഞാൽ അതും നല്ലതായിരിക്കും. ദാറ്റ്സ് ഓൾ. താങ്ക്സ് ഫോർ വാച്ചിങ്.